അടുത്ത ടോപ്പിക്കാണ് ക്രിയേറ്റിംഗ് ലിങ്ക്സ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ലിങ്ക് അല്ലേ, ഹൈപ്പർ ലിങ്ക്. എന്താണ് ഹൈപ്പർ ലിങ്ക്? ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ എലമെൻ്റ് ഓർ എ ടെക്സ്റ്റ് ഓർ എൻ ഇമേജ് ഇൻ എ വെബ് പേജ് ദാറ്റ് വി ക്യാൻ ക്ലിക്ക് ഓൺ ആൻഡ് മൂവ് ടു അനദർ ഡോക്യുമെൻ്റ് ഓർ അനദർ സെക്ഷൻ ഓഫ് ദി സെയിം ഡോക്യുമെൻ്റ്. അതായത് ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെബ് പേജിലെ ഒരു എലമെൻ്റ്, ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ആവാം, എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളാവാം, അല്ലെങ്കിൽ അതൊരു ഇമേജ് ആവാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റൊരു ഡോക്യുമെൻറ്റിലേക്ക് അല്ലെങ്കിൽ അതേ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ മറ്റൊരു സെക്ഷനിലേക്ക് സഞ്ചരിക്കാൻ കഴിയും, അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ കഴിയും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഹൈപ്പർ ലിങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ആൻ എലമെൻ്റ്. ആ എലമെൻ്റ് ഒരു ടെക്സ്റ്റ് ആവാം അല്ലെങ്കിൽ ഒരു ഇമേജ് ആകാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഡോക്യുമെൻറ്റോ അല്ലെങ്കിൽ ആ ഡോക്യുമെൻറ്റിൻ്റെ തന്നെ മറ്റൊരു സെക്ഷനിലേക്കോ മൂവ് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ് എന്തെന്ന്? ഹൈപ്പർ ലിങ്കുകൾ എന്ന് പറയുന്നത്. ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടാഗാണ് എ ടാഗ്. അപ്പോൾ എ ടാഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യുക? ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യുക. എ ടാഗ് ഒരു കണ്ടെയ്നർ ടാഗാണ്. എ ടാഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യുക. എ ടാഗ് ഇസ് എ കണ്ടെയ്നർ ടാഗ്. എ ടാഗിനെ നമ്മൾ പറയുന്നത് ആങ്കർ ടാഗ് എന്ന് പറയും. എ എൻ സി എച്ച് ഒ ആർ, ആങ്കർ ടാഗ്. ഈ ടാഗിനെ നമ്മൾ ആങ്കർ ടാഗ് എന്നാണ് പറയുന്നത്. ഈ എ ടാഗിന് ഒരു കണ്ടെയ്നർ ടാഗാന്ന് പറഞ്ഞല്ലോ. ഇത് രണ്ടിൻ്റെയും ഇടയ്ക്ക് എഴുതുന്ന കണ്ടൻറ്റിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഡോക്യുമെൻറ്റിലേക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എ ടാഗിൻ്റെ ഇടയ്ക്കുള്ള കണ്ടൻറ്റിനെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഡോക്യുമെൻറ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിങ്ക് ചെയ്യാൻ പറ്റും. എ ടാഗിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ടാണ് എച്ച് റഫ് എന്ന് പറയും. എച്ച് റഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ എച്ച് ആർ ഇ എഫ്, എച്ച് റഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ റെഫറൻസാണ്. അപ്പോൾ ഈ ഹൈപ്പർ റെഫറൻസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് യു ആർ എൽ ആണ്. യു ആർ എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു പാത്തിലേക്കാണോ അത് ലിങ്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊരു ഡോക്യുമെൻറ്റിലേക്കാണോ അത് ലിങ്ക് ചെയ്യേണ്ടത്, അത് കൊടുക്കുന്നതാണ് എച്ച് റഫിൻ്റെ വാല്യൂ. അപ്പോൾ നമ്മൾ ഹൈപ്പർ ലിങ്ക് എന്താണെന്ന് മനസ്സിലാക്കി. ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടാഗാണ് എ ടാഗ്. എ ടാഗ് ഒരു കണ്ടെയ്നർ ടാഗാണ്. എ ടാഗിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ടാണ് എച്ച് റഫ്. എച്ച് റഫ് മീൻസ് ഹൈപ്പർ റെഫറൻസ്. ഹൈപ്പർ റെഫറൻസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു ഡോക്യുമെൻറ്റിൻ്റെ യു ആർ എൽ. യു ആർ എൽ എന്ന് പറഞ്ഞതാണ് യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ പാത്ത്, അല്ലെങ്കിൽ യു ആർ എൽ ആയിരിക്കും എച്ച് റഫിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഇൻ്റേണൽ ലിങ്കും എക്സ്റ്റേണൽ ലിങ്കും. ഇൻ്റേണൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് ആ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സെക്ഷനിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഇൻ്റേണൽ ലിങ്ക്. ആ ഒരു ഡോക്യുമെൻറ്റ് അതിൽ നിന്ന് നമ്മൾ പുതിയൊരു ഡോക്യുമെൻറ്റിലേക്കോ മറ്റൊരു പേജിലേക്കോ പോകുന്നില്ല, അതേ പേജിൽ ഒരു മറ്റൊരു സെക്ഷനിലേക്ക് താഴത്തേക്കോ അല്ലെങ്കിൽ താഴെ ഇരിക്കുമ്പോൾ മുകളിലത്തേക്കോ കണക്ട് ചെയ്യാൻ വേണ്ടി ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടാഗ് ലിങ്കിങ്ങാണ് ഇൻ്റേണൽ ലിങ്ക്. ഇൻ്റേണൽ ലിങ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്യുമെൻ്റ് ഉള്ളിൽ തന്നെ ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഇൻ്റേണൽ ലിങ്കിങ്. ഇൻ്റേണൽ ലിങ്കിങ് യൂസ് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആട്രിബ്യൂട്ടാണ് നെയിം ആട്രിബ്യൂട്ട്. നെയിം ആട്രിബ്യൂട്ടിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഇൻ്റേണൽ ലിങ്കിങ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ, ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ മറ്റൊരു സെക്ഷനിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലിങ്കിങ്ങാണ് ഇൻ്റേണൽ ലിങ്കിങ് എന്ന് പറയുന്നത്. ഇൻ്റേണൽ ലിങ്കിങ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ടാണ് നെയിം ആട്രിബ്യൂട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഡോക്യുമെൻ്റ്. ഈ ഡോക്യുമെൻ്റ് നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതുവരെ നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻറ്റിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോ ടു ഇൻട്രൊഡക്ഷൻ, ഇതാണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ നമ്മൾ ഇവിടെ ലിങ്ക് ചെയ്തിട്ട് ഗോ ടു ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഭാഗം മെയിൻ ഭാഗം വന്ന് നിൽക്കും നമുക്ക്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ് ഉള്ളു. അപ്പോൾ അത് പുതിയ ഡോക്യുമെൻറ്റിലേക്ക് പോകുന്നില്ല, താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലേക്ക് പോകും. അല്ലെങ്കിൽ മേലെ ഇപ്പോൾ നമ്മളിവിടെ എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഡോക്യുമെൻറ്റിൻ്റെ തന്നെ എവിടെയാണോ എയർ പൊല്യൂഷനെ കുറിച്ച് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അവിടേക്ക് അതിൻ്റെ കൺട്രോൾ പോകും. അപ്പോൾ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ലിങ്കിങ് ആണ് ഇൻറ്റേണൽ ലിങ്കിങ്. ഇൻറ്റേണൽ ലിങ്കിങ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് എ ടാഗിൻ്റെ മറ്റൊരു ആട്രിബ്യൂട്ടായ നെയിം ആട്രിബ്യൂട്ടാണ്. അപ്പോൾ എ ടാഗിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ആട്രിബ്യൂട്ടാണ് എച്ച് റഫ്. പക്ഷേ എ ടാഗിന് നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു ആട്രിബ്യൂട്ട് നെയിം. നെയിം ആട്രിബ്യൂട്ട് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് ഇൻറ്റേണൽ ലിങ്കിങ്ങാണ്. ഒരു ഡോക്യുമെൻ്റിൻ്റെ ഉള്ളിൽ തന്നെ ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഇൻറ്റേണൽ ലിങ്കിങ്. അതേസമയം എക്സ്റ്റേണൽ ലിങ്കിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്യുമെൻ്റിൽ നിന്ന്, ഒരു വെബ് പേജിൽ നിന്ന് മറ്റൊരു വെബ് പേജിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് എക്സ്റ്റേണൽ ലിങ്കിങ്. ഒരു വെബ് പേജിൽ നിന്നും മറ്റൊരു വെബ് പേജ്, അതായത് ഇതാ ഇങ്ങനെ. അപ്പോൾ നമ്മൾ എ എച്ച് എഫ് ഇസ് ഈക്വൽ ടു എച്ച് ഡി പി
www.dhscekerala.gov.in higher secondary A tag namla close edu. Appa namla idu run cheyana samayathu ee A tag inde ibda thodangi A href in shesham ee A tag inde angle bracket ibda avasanichu. Ayin shesham namla higher secondary ennu koduthu ayin shesham A tag namla endu edu close edu. A tag നമ്മൾ ക്ലോസ് ചെയ്ത ശേഷം ഇതിന്റെ ഇടയ്ക്ക് കൊടുക്കുന്ന സാധനം എന്താണ് ഹയർ സെക്കൻഡറി എന്നുള്ളതാണ് ഈ ഹയർ സെക്കൻഡറി നമ്മൾ സ്ക്രീനിൽ ആരെ മാത്രമേ നമ്മൾ കാണുള്ളൂ ഹയർ സെക്കൻഡറി മാത്രമേ കാണുകയുള്ളൂ അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ ഹയർ സെക്കൻഡറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് വരും നമ്മുടെ സ്ക്രീനിലേക്ക് ആര് വരും ഹയർ സെക്കൻഡറിയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും ദാ എഡ്യൂക്കേഷണൽ പ്രോഗ്രാം DHSC അല്ലേ അപ്പോൾ ഹയർ സെക്കൻഡറിയുടെ സൈറ്റ് എന്ത് ചെയ്യുന്നു നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ ഹയർ സെക്കൻഡറി എന്നുള്ള ഈ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരണം DHSCയുടെ ഈ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരണം എന്നാണ് കൊടുത്തിരിക്കുന്നതിന് അർത്ഥം അതായത് ഈ A ടാഗിൻ്റെ മിഡിലിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് മാത്രമേ സ്ക്രീനിൽ കാണുള്ളൂ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്ന ഈ URL ബേസ് ചെയ്തിട്ടുള്ള വിൻഡോ അല്ലെങ്കിൽ ആ സൈറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും ഹയർ സെക്കൻഡറി നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വരും ഈ ഹയർ സെക്കൻഡറിയുടെ വെബ്സൈറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും ഇതാണ് എക്സ്റ്റേണൽ ലിങ്ക് എക്സ്റ്റേണൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് വൺ വെബ് പേജ് ടു അനദർ വെബ് പേജ് ഒരു വെബ് പേജ് നമ്മളിരിക്കുന്നത് നമ്മുടെ ബ്രൗസറിൽ നമ്മുടെ ഒരു വെബ് പേജ് അവിടെ നിന്നും DHSCയുടെ വെബ്സൈറ്റിലേക്ക് എന്ത് ചെയ്യുന്നു ലിങ്ക് ചെയ്യുന്നു അപ്പോൾ ഒരു വെബ്സൈറ്റിൽ നിന്നും മറ്റൊരു വെബ് പേജിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് എക്സ്റ്റേണൽ ലിങ്ക് അവിടെ നമ്മൾ AHREF എൻ്റെ URL കൊടുത്തു ഇതാണ് നമ്മുടെ കൊടുക്കുന്ന URL അല്ലെങ്കിൽ പാത്ത് എന്ന് പറയുന്നു ആ URL കൊടുത്ത് അതിലേക്ക് എന്ത് ചെയ്യുന്നു അത് ലിങ്ക് ചെയ്യപ്പെടുന്നു ഇനി അടുത്ത സംഭവമാണ് കോൺസെപ്റ്റ് ഓഫ് URL അപ്പം നമ്മൾ 11th പഠിച്ചിട്ടുണ്ട് URL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ എന്ന് പറയുന്നത് വെബ് അഡ്രസ്സാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ ഓരോ വെബ്സൈറ്റിനും യുണീക്ക് ആയിരിക്കും ഓരോ വെബ് അഡ്രസ്സ് അതൊരിക്കലും എന്ത് വരില്ല ഡ്യൂപ്ലിക്കേറ്റഡ് ആവില്ല അതിനാണ് നമ്മൾ URL എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള URLകളുണ്ട് റിലേറ്റീവ് URLഉം ആബ്സല്യൂട്ട് URLഉം അബ്സല്യൂട്ട് URL എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഒരു അബ്സല്യൂട്ട് URL ആണ് അബ്സല്യൂട്ട് URL എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് ആ വെബ്സൈറ്റ് സ്പെസിഫിക് URL നമ്മൾ www.dhscekerala.gov.in ഒരു അബ്സല്യൂട്ട് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ് ഒരു URL ആണ് അവിടെ പ്രത്യേകിച്ച് ഒന്നിനെയും ബന്ധപ്പെടുത്തിയുള്ള ഒരു കംപ്ലീറ്റ് വെബ്സൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതേസമയം നമ്മൾ നമ്മുടെ സിസ്റ്റത്തിലെ തന്നെ ഒരു മറ്റൊരു ഫയല് ഒരു ഡയറക്ടറി കിടക്കുന്ന ആ ഫയലിനെ ബേസ് ചെയ്തിട്ട് കൊടുക്കുമ്പോഴാണ് അതിന് എന്തെന്ന് പറയുന്നത് റിലേറ്റീവ് URL എന്ന് പറയുന്നത് അപ്പോൾ റിലേറ്റീവ് URL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഫയലിനെ നമ്മൾ റെഫർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ AHREF is equal to index1.jpg പറയുന്നത് അല്ലേ ഇപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കണം നമ്മുടെ ഈ ഫോൾഡറിൽ ഈ നമ്മുടെ ഈ index1 എന്ന് പറയുന്ന ഈ ചിത്രം കിടക്കുന്ന ഫോൾഡറിന് ഒരു പാത്ത് ഉണ്ടാവും അല്ലേ ആ ചിത്രം സിസ്റ്റത്തിൻ്റെ മറ്റൊരു ഭാഗത്തായിരിക്കും കിടക്കുന്നുണ്ടാവുക അപ്പം അതെവിടെ കിടക്കണമെന്ന് നമുക്ക് നോക്കാം നമ്മുടെ സിസ്റ്റത്തിൻ്റെ അകത്ത് ഇതാ ഈ ചിത്രമാണ് അതായത് ഇതിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ആ ഹോമില് യൂസറില് ഡെസ്ക്ടോപ്പില് മാൻറ്റീസ് ഇങ്ങനെ ഒരു ഫോൾഡറിൻ്റെ ഉള്ളിലാണ് എന്ത് കിടക്കുന്നത് ഈ ചിത്രം കിടക്കുന്നത് അല്ലേ അപ്പോൾ ശരിക്കും അത് ഇത് ഇത് ഈ നമ്മുടെ ഈ ചിത്രം കിടക്കുന്നത് ഒരു ഡയറക്ടറിയിലാണ് ഒരു ഫോൾഡറിൻ്റെ അകത്താണ് ഈ ചിത്രം കിടക്കുന്നത് അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഹോമില് യൂസറില് ഡെസ്ക്ടോപ്പില് ഹോമിലെ യൂസറിലെ ഡെസ്ക്ടോപ്പിൽ ആ പാത്തിലേക്ക് ഒന്നും പോകാതെ എന്ത് ചെയ്യുന്നു നമുക്ക് ഈ ഇമേജ് മാത്രം അത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളൂ അതിൻ്റെ ഫുൾ പാത്ത് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ നമ്മളിവിടെ എന്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അതിൻ്റെ ഫുൾ പാത്ത് കൊടുത്തിട്ടില്ല AHREF ഫിസിക്കലും index1.jpg എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അപ്പോൾ നമ്മളത് റണ് ചെയ്യണ സമയത്ത് എന്ത് സംഭവിക്കുന്നു ആ ചിത്രം നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നു അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ചിത്രം നമുക്ക് എന്ത് ചെയ്യുന്നു സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യണം കേട്ടോ ചിത്രം നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നു കാരണം AHREF is equal to അത് കിടക്കുന്നത് ആ മുഴുവൻ പാത്ത് കൊടുക്കാതെ ആ ഫയലിൻ്റെ പേര് ഇമേജിൻ്റെ പേര് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ അപ്പോൾ ദാറ്റ് ഈസ് റിലേറ്റഡ് ടു അനദർ എന്താണ് അനദർ ഡയറക്ടറി മറ്റൊരു ഡയറക്ടറി കിടക്കുന്ന ഒരു ഫയലാണത് അതായത് ഡി ഡ്രൈവിൽ അല്ലെങ്കിൽ സി ഡ്രൈവിൽ ഹോമിൽ യൂസറിൽ ഡെസ്ക്ടോപ്പിൽ കിടക്കുന്ന അങ്ങനെയുള്ള കുറേ ഫോൾഡേഴ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ചിത്രവും
ഈ ഫയലും നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക് ഡോട്ട് എച്ച് ടി എം എൽ എന്ന് പറയുന്ന ഈ ഫയലും ഈ ചിത്രവും ഒരേ ഫോൾഡറിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ പ്രശ്നം കാണിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എന്ത് കൊടുക്കണം, മുഴുവൻ പാത്തും കൊടുക്കണം. അപ്പോൾ എ എച്ച് എഫ് ഫിസിക്കൽ ടു ഇൻഡെക്സ് വൺ ഡോട്ട് ജെപെഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട് എന്തില്ല, ഒരു അഡ്രസ്സ് ഇല്ല, അവിടെ ഇമേജിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, റിലേറ്റീവ് യു ആർ എൽ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് റിലേറ്റീവ് റെഫറൻസ് ആണ്, മറ്റൊരു ഡോക്യുമെൻറ്റിനെ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇമേജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇമേജിൻ്റെ പേര് മാത്രം കൊടുക്കുകയാണെങ്കിൽ അതിന് റിലേറ്റീവ് റെഫറൻസ് എന്ന് പറയുന്നു. ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഫുൾ കൊടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു, അബ്സല്യൂട്ട് യു ആർ എൽ എന്ന് പറയുന്നു. അപ്പോൾ അബ്സല്യൂട്ട് യു ആർ എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന മുഴുവനായിട്ടുള്ള വെബ്സൈറ്റ് അഡ്രസ്സും, റിലേറ്റീവ് യു ആർ എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഫയൽ മറ്റൊരു ഫോൾഡറിനെ റിലേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതിനാണ് റിലേറ്റീവ് യു ആർ എൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്രിയേറ്റിംഗ് ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ്. ക്രിയേറ്റിംഗ് ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇമേജ് ഫയൽ കൊടുക്കുകയാണ്. ഇമേജ് ഫയലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കൊടുത്തെന്തായിരുന്നു, ഇവിടെയൊക്കെ നമ്മൾ റൺ ചെയ്യുന്ന സമയത്ത് ആ ടെക്സ്റ്റ് നമ്മൾ നേരത്തെ ഫോൾഡ് ഓപ്പൺ ചെയ്തതിൽ നമ്മൾ എന്താ ഓപ്പൺ ചെയ്തത്, നമ്മൾ ആ ടെക്സ്റ്റിനെ ക്ലിക്ക് ചെയ്യുന്നു ചെയ്തിരുന്നത് അല്ലേ. ടെക്സ്റ്റിനെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്തിരുന്നത്, നമുക്കത് ഓപ്പണായിട്ട് വന്നിരുന്നത്. എന്തായിരുന്നു ക്രിയേറ്റിംഗ് ലിങ്ക്സ്. ഓക്കെ, ക്രിയേറ്റിംഗ് ലിങ്ക്സിലൊക്കെ നമ്മൾ ഇത് എന്ത് ചെയ്തു, ഇത് റൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ക്ലിക്ക് ചെയ്തത്, ഈ ടെക്സ്റ്റാണ് ക്ലിക്ക് ചെയ്തിരുന്നത് അല്ലേ. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നു. അതേസമയം ചില കേസസിൽ നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് വരണം, ഇമേജ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വെബ്സൈറ്റ് സെർച്ച് ചെയ്യുമ്പോൾ കാണാറുണ്ട്, സാധാരണ ഒരു ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് വരും, നമുക്ക് ലിങ്ക്, അതായത് മറ്റൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരിക, അല്ലെങ്കിൽ മറ്റൊരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനെയാണ് ക്രിയേറ്റിംഗ് ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറയുന്നത്. അതായത് ഗ്രാഫിക്സ്, ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതിന് നമ്മൾ ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറയുന്നു. ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തു, ക്ലിക്ക് ചെയ്ത സമയത്ത് ഈ പിക്ചർ ക്ലിക്ക് ചെയ്യുമ്പോൾ യുവർ ഫയൽ വാസ് നോട്ട് ഫൗണ്ട്. അത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫയലിൽ എന്തോ കുഴപ്പമുണ്ട്. ഇതാ ഇപ്പോൾ നമ്മൾ ഗൂഗിൾ ഡോട്ട് കോം ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന് പകരം നമ്മൾ HTTP കോളൻ DHSE കേരള ഡോട്ട് GOV ഡോട്ട് ഇൻ എച്ച് ഫിസിക്കൽ ഡി എച്ച് എസ് ഇ കേരള. അത് ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഓപ്പൺ ആയിട്ട് വരണം, നമുക്ക് DHSEയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരണം. ഓക്കെ, നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടാ DHSE സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നു. അതായത് ഇവിടെ നമ്മൾ ഒരു ഇമേജ് നേരത്തെ നമ്മൾ ടെക്സ്റ്റ് ഹയർ സെക്കൻഡറി എന്നുള്ള ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോഴായിരുന്നു DHSEയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നത്. ഇപ്പം നമ്മൾ ഈ ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഓപ്പൺ ആയിട്ട് വരണ്ടോ, DHSEയുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നു. അതിനെയാണ് ക്രിയേറ്റിംഗ് ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറയുന്നത്. ഒരു ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മറ്റൊരു ഡോക്യുമെൻറ്റ് ഓപ്പൺ ആയിട്ട് വരിക, അതുകൊണ്ടാണ് അത് ഇമേജ് യൂസ് ചെയ്യുന്നതാണ് അതിന് ഗ്രാഫിക്കൽ ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്രിയേറ്റിംഗ് ഇമെയിൽ ലിങ്കിങ്. ഇമെയിൽ ലിങ്കിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വെബ് പേജിൽ നിന്നും ഇമെയിലേക്ക് നമ്മുടെ ഇമെയിൽ IDയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലിങ്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോളാണ് മെയിൽ ടു പ്രോട്ടോക്കോൾ. അതായത് നമ്മൾ ഒരു വെബ് പേജിൽ നിന്നും നമ്മളെവിടേക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുക, ഇമെയിലേക്ക്, മെയിൽ IDയിലേക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുക. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോട്ടോക്കോളാണ് മെയിൽ ടു പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇമെയിൽ ലിങ്കിങ്ങിന് സഹായിക്കുന്ന ഒരു പ്രോട്ടോക്കോളാണ് മെയിൽ ടു പ്രോട്ടോക്കോൾ. ഇവിടെ നമ്മൾ കൈൻഡ്ലി ക്ലിക്ക് ദ, ഇപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ എച്ച് ആർ ഫിസിക് കോട്ട് കൈൻഡ്ലി ക്ലിക്ക് ദ ലിങ്ക് ഗിവൻ ബിലോ ടു മെയിൽ ടു SERT. SERTക്ക് നമ്മൾ മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലിങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എച്ച് ആർ ഫിസിക് കോട്ട് മെയിൽ ടു, നമ്മൾ ടെക്സ്റ്റിൽ മെയിൽ ടു കഴിഞ്ഞ ശേഷം ഡബിൾ കോഡ്സ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഡബിൾ കോഡ്സ് ഇട്ടിട്ട് ഇല്ലെങ്കിൽ ഡബിൾ കോഡ്സ് ഇട്ടിട്ടില്ലെങ്കിലും അത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ എ ടാഗിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന സാധനമാണ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു മെയിൽ IDയിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോട്ടോക്കോളാണ് മെയിൽ ടു പ്രോട്ടോക്കോൾ. അപ്പോൾ കണ്ടോ, കൈൻഡ്ലി ക്ലിക്ക് ദ ഗിവൺ ലിങ്ക് ടു
kindly click the given link to mail to SERT. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും കേട്ടോ? അപ്പോൾ നമുക്ക് ഒരു ജിമെയിലിലേക്കുള്ള ലിങ്ക് ഓപ്പൺ ആയിട്ടോ. SERT Kerala@gmail സബ്ജക്റ്റ് കൊടുക്കുക. നമ്മളിവിടെ കണ്ടൻറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഒരു മെയിൽ ഐ ഡിയിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോട്ടോക്കോളാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ എന്താ കൊടുത്തത്? AHREF=mail2 കൊടുത്ത ശേഷം കോളൺ ഇട്ട ശേഷം ഏതൊരു ഇമെയിലിലേക്കാണോ മെയിൽ ഐ ഡിയിലേക്കാണോ മെയിൽ അയക്കേണ്ടത് ആ മെയിൽ ഐ ഡി കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ക്ലിക്ക് ചെയ്താലാണോ ഈ മെയിൽ ഐ ഡി ഓപ്പൺ ആയിട്ട് വരേണ്ടത് ആ കണ്ടൻറ്റ് കൊടുക്കുന്ന ഏ ടാഗ് ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ റൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് SERT നമ്മുടെ സ്ക്രീനിൽ കാണും. കൈൻഡ്ലി ക്ലിക്ക് ദ ലിങ്ക് ഗിവൺ ബിലോ ടു മെയിൽ ടു SERT. ആ ലിങ്ക് ഇതിലേക്ക് SERT ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തിലേക്ക് ഓപ്പൺ ആയിട്ട് വരും? നമ്മുടെ ഇമെയിലിലേക്ക് ഓപ്പണായിട്ട് വരും. അവിടെ SERT അവിടെ നമ്മൾ കൊടുത്ത മെയിൽ ഐ ഡി സബ്ജക്റ്റ് ഇവിടെ നമ്മൾ ഇനി കണ്ടൻറ്റ് കൊടുത്താൽ മാത്രം മതി.